اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله الذي أنعم علينا وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافئ مزيده. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنهل به العقد تنفرج به الكرب وتقلى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل وبلغ ثواب ما قرأناه وما صليناه وما سلمناه إلى أهل رضى النبي المصطفى محمد وإلى أهل رضى أرواح آله وأهل بيته وخلفائه وأزواجه وأصحابه وعترته وإلى أهل رضى أرواح جميع الأنبياء والأولياء والشهداء والصديقين والصالحين خصوصا منهم إلى أهل رضى أوثنا قطبنا قطب الأقطاب شيخنا شيخ عبد القادر الجيلاني وإلى أهل رضى سلطان العارفين الشيخ أحمد الكبير الرفاعي وإلى أهل رضى سلطان الهند خواجة معين الدين الجشتي الأجميري وإلى أهل رضى روي شيخنا قطبنا قطب الزمان الشيخ السيد علوي المنبرمي وإلى أهل رضى رواه وصولهم وفصولهم من أوليائك الأبرار. اللهم زد كراماتهم اللهم علي درجاتهم وبجاههم وبحقوقهم توفنا مسلمين وألحقنا بالصالحين. اللهم بحقك وبذاتك وبصفاتك وبأسمائك وبقرآنك وبأنبيائك وبأوليائك بملائكتك بارك لنا في كل أمورنا. اللهم بارك في إيماننا وفي هدايتنا وفي عافيتنا وفي عاقبتنا. اللهم بارك في أجسادنا وأرواحنا وفي قلوبنا وفي عقولنا. اللهم بارك في تعلمنا وتعليمنا وتلاميذنا ومعاهدنا ومساجدنا ومدارسنا ومجالسنا خصوصا في مجلسنا هذا. اللهم اجعل عاقبة أمورنا كلها خيرا ورشدا. اللهم اجعلنا من الراشدين. اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا ولأمواتنا ولأموات المسلمين واجمع بيننا وبينهم في دار جناتك النعيم. اللهم اجمع بيننا وبينهم في دار مستقر رحمتك وارزقنا وإياهم شفاعة رسول الله واسقنا وإياهم من حول رسول الله شربة أنية مرية لا نلم بعدها أبدا. ربنا آتنا من لدنك رحمة وهيئ لنا من أمرنا رشدا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم توفنا مسلمين وألحقنا بالصالحين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه
سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. بسم الله ما شاء الله كان وما لم يشأ لم يكن، لا حول ولا قوة إلا بالله العلي العظيم. الصلاة والسلام عليك يا سيدي يا رسول الله، الصلاة والسلام عليك يا سيدي يا نبي الله، الصلاة والسلام عليك يا سيدي يا حبيب الله، أنت عمدتي وأغثني في شدتي. بسم الله الرحمن الرحيم. ومن يعظم شعائر الله فإنها من تقوى القلوب. صدق الله العلي العظيم وصدق بلغ رسوله النبي الكريم وعلى آله وصحبه. اللهم اجعلنا من الشاكرين، واجعلنا من الذاكرين، واجعلنا من التوابين، واجعلنا من المتطهرين. كيلتن AW 97-42 ആൾട്ടോ വണ്ടി ഒന്ന് മാറ്റി കൊടുക്കണം. 97-42 ആൾട്ടോ വണ്ടി KL-10 AW. അതുപോലെ KL-55F-36-66 ടാറ്റ വണ്ടി അതും മാറ്റി കൊടുക്കണം. ബ്ലോക്കായിട്ടുണ്ട് ഈ എന്ന് സംഘാടകർ അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ നമ്മിൽ നിന്ന് അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, വളരെ ബഹുമാനമുള്ള ഒരു ദിവസത്തിലാണ് ഞാനും നിങ്ങളുമുള്ളത്. നമ്മുടെ ഒരു ആയുസ്സിലെ ഒരു വർഷം ദുൽഹിജ്ജ മാസം ഇന്നലെ അസ്തമയത്തോടുകൂടി അവസാനിക്കുകയും അതിൻ്റെ ഉദയം മുഹറം മാസമാ പിറക്കുകയും അതിൻ്റെ ഒരു ദിവസം പിന്നിട്ട് രണ്ടാമത്തെ രാവിലേക്ക് നമ്മൾ പ്രവേശിക്കുകയും ചെയ്ത ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ച് വളരെ ഏറെ സ്ഥാനങ്ങളും മാനങ്ങളും പദവികളുമുള്ള ഒരു രാവിലാണ്, ഒരു സമയത്താണ് നമ്മളൊക്കെ നിലകൊള്ളുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് കനിഞ്ഞേകിയ മാസങ്ങളെയും ദിവസങ്ങളെയും സമയങ്ങളെയും അതർഹിക്കുന്ന ബഹുമാനം പോലെ ആദരിച്ച് ഓരോ സമയത്തും സന്ദർഭത്തിലും ചെയ്യേണ്ടതായ അനുഷ്ഠാന കർമ്മങ്ങളും മറ്റു കാര്യങ്ങളും സമ്പൂർണമായി അനുഷ്ഠിച്ച് അള്ളാഹുവിൻ്റെ പൊരുത്തം സമ്പാദിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖിനെ പ്രദാനം ചെയ്തു തരുമാറാകട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ പൊരുത്തപ്പെട്ട ദീർഘായുസും ആഫിയത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെയൊക്കെ ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. നാളെ പരലോകം അള്ളാഹു രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹ് കനിഞ്ഞേകിയ ആയുസ് അത് അള്ളാഹുവിൻ്റെ പ്രീതിക്ക് ചെലവഴിക്കാനുള്ളതാണ്. നമ്മളെ സംബന്ധിച്ച് നമ്മുടേതായി ഇവിടെ ഒന്നുമില്ല. ഹബീബായ റസൂലുള്ളാഹി പറഞ്ഞു, ആളുകളിങ്ങനെ പറയും, മാലി മാലി, എൻ്റെ സ്വത്ത് എൻ്റെ സ്വത്ത്. റസൂലുള്ളാഹിൻ്റെ സഹിയായ ഹദീസ, മാലി മാലി, എൻ്റെ മുതൽ എൻ്റെ മുതൽ, എൻ്റേത് എൻ്റേത് എന്നിങ്ങനെ പറഞ്ഞ് അവകാശപ്പെടും മനുഷ്യൻ. മനുഷ്യനെ അവൻ്റേതായി കണക്കാക്കാൻ മൂന്ന് സംഗതിയുള്ളൂ:
ഒന്ന് അവൻ ഭക്ഷണം കഴിച്ചത് ഖുത്ബ് നബി പഠിപ്പിക്കുകയാണ്, രണ്ട് അവൻ ഇട്ടുകൊടുത്തത് ദ്രവിച്ചു പോയ വസ്ത്രം, ഇട്ടുകൊടുത്ത് ദ്രവിച്ചു പോയ വസ്ത്രം. മൂന്നാമതായി അവൻ അള്ളാഹിന്റെ വജീഹിന് വേണ്ടി ധർമ്മം ചെയ്തത്, ബാക്കിയുള്ളതൊന്നും അവനുള്ളതല്ല. നമ്മളിങ്ങനെ കുറെ ശിഷ്ടം വരാൻ വേണ്ടി സമ്പാദിച്ചു വെച്ച് ചെലവാക്കാതെ വെച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. ജനങ്ങളിങ്ങനെ പറഞ്ഞെടുക്കും, മാലി മാലി, എൻ്റെ മുതൽ, എൻ്റെ മുതൽ, എന്ത് മുതൽ? നമ്മളുടേതായി ഇവിടെ എന്താ ഉള്ളത്? ഒന്നുമില്ല. മുത്തുനബി വിശദീകരിച്ചു, ഭക്ഷണം കഴിച്ച് തീർന്നു പോയത് വന്റേതാ, വസ്ത്രം ഇട്ടുകൊടുത്ത് അത് ദ്രവിച്ചു പോയത് അതും അവൻ്റേതാണ്, അവൻ ആസ്വദിച്ചു. പിന്നെ വല്ലതുണ്ടെങ്കിൽ അവൻ അള്ളാഹിന്റെ പൊരുത്തത്തിന് ധർമ്മം ചെയ്തത് അത് അവനുള്ളതാ, മറ്റുള്ളതൊന്നും അവനുള്ളതല്ല. അപ്പൊ നമ്മള് തിന്നൂല്ല, ഇട്ടുകൊടുക്കൂല്ല, ചെലവാക്കൂല, അങ്ങനെ സൂക്ഷിച്ചു വെച്ചാൽ അത് എന്റേതാന്ന് പറഞ്ഞതിൽ വലിയ കാര്യമൊന്നുമില്ല, എന്റേതാണെന്ന് പറഞ്ഞതിൽ വലിയ അർത്ഥങ്ങളൊന്നുമില്ല, അത് നമ്മളതല്ല. ഒരു സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വഹാബത്തിനോട് ചോദിച്ചു, ഒരു മനുഷ്യൻ സ്വന്തം മുതലിനേക്കാൾ വരാനിരിക്കുന്ന അനന്തരാവകാശിന്റെ മുതലിനെ ഇഷ്ടപ്പെടുമോ എന്ന് പറഞ്ഞാൽ, സ്വന്തം മുതലിനേക്കാൾ അനന്തരാവകാശിക്കുമിന്റെ മുതലിനെ ഇഷ്ടപ്പെടുമോ എന്ന് ചോദിച്ചു റസൂലുള്ളാഹി തങ്ങൾ സ്വഹാബത്തിനോട്. ആ പറഞ്ഞതിനർത്ഥം എന്താ? ഞാൻ മരിച്ചതിന്റെ ശേഷം അനന്തരാവകാശിക്ക് വല്ലതും കിട്ടലാണോ പിന്നെ തൃപ്തി? അല്ല, സ്വന്തം എന്റെ മാലി എന്ന് പറഞ്ഞ് അതിനാണോ ഏറ്റവും താല്പര്യപ്പെടുന്നത്? സഹാബത്ത് പറഞ്ഞു, അല്ല, ഏതൊരു മനുഷ്യനും അനന്തരാവകാശിക്കുള്ള മുതലിനേക്കാൾ ഇഷ്ടപ്പെടുന്നത് സ്വന്തം മുതലുണ്ടാകലാണ്. അപ്പൊ റസൂലുള്ളാഹി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സ്വന്തം മുതലാകണമെങ്കിൽ അത് അവന്റെ വഴി, അള്ളാന്റെ വഴിയിൽ ചെലവഴിച്ച മുതലേ സ്വന്തം മുതലാകുള്ളൂ. അള്ളാന്റെ വഴിയിൽ ചെലവഴിച്ച മുതല് മാത്രമേ സ്വന്തം മുതലാകുള്ളൂ. ചെലവഴിക്കാതെ അനന്തരാവകാശികൾ കിട്ടണം വേണ്ടി സൂക്ഷിച്ചു വെച്ചത് സ്വന്തം മുതലാണെന്ന് പറയാൻ പറ്റുകയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളിങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ട് കാര്യമില്ല, അനന്തരാവകാശിക്ക് വെച്ച് നീക്കി വെച്ചിട്ട് കാര്യമില്ല. പിന്നെ തിരക്കടില്ല, എന്ത് ചെയ്യണം? മരിക്കുന്നതിന്റെ മുമ്പ് തന്നെ നമ്മൾ അനന്തരാവകാശികൾക്ക് നമ്മളെ വകയായിട്ട് ധർമ്മം ചെയ്ത് കൊടുക്കണം, എന്നാ തിരക്കടില്ല. അത് നമ്മൾ ചെയ്യൂല്ലോ, അത് നമ്മൾ ചെയ്യൂല. സ്വന്തം മുതൽ അനന്തരാവകാശികളൊക്കെ വിളിച്ചിരുത്തിയിട്ട് ഞാനിത് അള്ളാന്റെ വജിയിൽ നിങ്ങൾക്ക് ധർമ്മം ചെയ്തിരിക്കുന്നു, ജീവിച്ചിരിക്കുമ്പോ തന്നെ വാഹരി ചെയ്ത് ഓൽക്ക് കൊടുത്തേൽപ്പിക്കണം, എന്നാ പിന്നെ അള്ളാന്റെ വഴിയിൽ ധർമ്മം ചെയ്ത മുതലായി. ഇത് അതോട്ട് കൊടുക്കൂല, മരിച്ചിട്ട് മക്കൾക്ക് തിരക്കൂടാന്, പാപ്പാന്റെ ആരേ തപ്പാൻ, ചാവി എവിടെയത്, ഒരാൾ ഇവിടെ തപ്പു, ഒരാൾ ഇവിടെ തപ്പു, ഒരാൾ ബാങ്കിന്റെ അക്കൗണ്ട് തപ്പു, അങ്ങനെയാണല്ലോ ഉള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, പ്രിയമുള്ളവരെ, നമ്മൾക്കായി അള്ളാഹു കണക്കാക്കി തന്നതൊക്കെ നമ്മളുടേതായി നമുക്ക് ആസ്വദിക്കണമെങ്കിൽ ഈ ലോകത്ത് വെച്ച് നമ്മൾ ചെലവഴിക്കേണ്ടതും നമ്മൾ ചെലവാക്കേണ്ടതുമായ വസ്തുതകൾ നമ്മൾ കൃത്യമായി ചെലവഴിച്ചോളണം, അപ്പോഴേ നമ്മൾക്കത് ഉപകാരപ്പെടുള്ളൂ. അതുകൊണ്ട് മഹത്തായ ഈ മാസം മുഹറം മാസം നല്ല തുടക്കമാണ്. നമ്മളോട് പറഞ്ഞു, പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചു ആദ്യത്തെ 10 ദിവസവും നോമ്പ് നോൽക്കൽ സുന്നത്തുണ്ട്, 9 ഉം 10 ഉം പ്രത്യേകമായ സുന്നത്തുണ്ട് എന്ന് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചു. അതുകൊണ്ട് ഈ 10 ദിനം നമ്മൾ നോമ്പനുഷ്ഠിക്കണം. നമ്മളൊരു വർഷം അവസാനിച്ച് പുതിയ ഒരു ന്യൂ ഇയറിലേക്ക് നമ്മൾ തുടങ്ങുകയാണ്, ആരംഭം കുറിക്കുകയാണ്. ആ ന്യൂ കൊല്ലം, ഈ പുതിയ വർഷം, അത് നല്ല തുടക്കം. ഇസ്ലാം പഠിപ്പിച്ചത് എങ്ങനെ? സുന്നത്ത് നോമ്പുകളെ നമ്മൾ വർദ്ധിപ്പിക്കുക, ഈ 10 ദിവസം നോമ്പ് വിൽക്കുക. ഇനി 10 ദിവസം എന്ന് വെച്ചില്ലെങ്കിലും 9 ഉം 10 ഉം പ്രത്യേകമായ കൂലിയുണ്ട്. ഇനി ഒരാൾക്ക് രോഗം കൊണ്ടോ മറ്റോ നോൽക്കാൻ കഴിയൂല എങ്കിൽ വീട്ടുകാരും മക്കളും കൂട്ടും കുടുംബമൊക്കെ നോമ്പ് വൽക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക. അത്തായുണ്ടാകാനും നോമ്പ് തുറക്കാനുമുള്ള ഭക്ഷണ സാമഗ്രികളൊക്കെ എന്ത് ചെയ്യുക? അവർക്ക് വാങ്ങിക്കൊടുക്കുക, സൗകര്യങ്ങൾ വിശാലത ചെയ്തു കൊടുക്കുക. എന്നാൽ വലിയ ബർക്കത്തുണ്ടാവും.
നമ്മൾ അങ്ങനൊക്കെ ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. എന്തുകൊണ്ട്? ഇപ്പൊ നമ്മളിരിക്കുന്ന ഭൂമിക്ക് നിലനിൽപ്പുണ്ടോ എന്ന സംശയമാണ്. ഇപ്പോ എപ്പോഴാ ഈ ഇരിക്കണോർത്തുന്ന ഉറവ് പൊട്ടുകയെന്ന് അറിയില്ല, ഉരുൾ പൊട്ടുകയെന്ന് പറയും. അവിടേക്ക് എത്തിക്കണ ഇപ്പൊ സമാനൊക്കെ. ഹബീബ് റസൂലുള്ളാഹി പറഞ്ഞു, ലോകാവസാനം വരുമ്പോ എല്ലാം പൊട്ടും. പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു, ഭൂമിക്കുള്ളിലുള്ളതൊക്കെ പുറത്തു വരും. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹ വഖാലൽ ഇൻസാനു മാലഹ. എന്താ അതൊക്കെ ഉപയോഗം അള്ളാഹു ഉപയോഗിച്ചത്? ഭൂമി കിടുകിടാ വിറച്ചാൽ ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹ. ഭൂമി അടിക്കുള്ളിൽ അതിന്റെ ഉള്ളിലുള്ള ഭൂഗർഭ വസ്തുക്കളെ പുറന്തള്ളിയാൽ, ഉള്ളിൽ കിടക്കുന്ന വസ്തുക്കളൊക്കെ പുറത്തേക്ക് സമ്പൂർണമായി അത് ഉറവ് പൊട്ടി പുറത്തേക്ക് വന്നാൽ, മനുഷ്യന്മാരൊക്കെ പറയും മാലഹ, ഈ ഭൂമിക്ക് എന്ത് പറ്റിപ്പോയി എന്ന് പറയും. പക്ഷെ അപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, പ്രയോജനമില്ല. പ്രിയമുള്ളവരെ അങ്ങനെ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്, എല്ലാം പ്രതിസന്ധിയിലേക്ക് നീങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പൂർണ്ണമായും നമ്മുടെ ഭൂമി നമ്മുടെ എല്ലാം എല്ലാം അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പൂർണ്ണമായി അല്ലാഹു ദായിമായി നിലനിർത്തട്ടെ. നമ്മൾ അള്ളാഹിനോട് ദ്വാരക്കുക. പൊട്ടിത്തുടങ്ങി, മലപ്പുറം ജില്ലയിലും പൊട്ടി. താഴ്ന്ന ഭാഗത്തെ വെള്ളം അവർക്ക് അറിയാൻ പറ്റില്ലല്ലോ, വയനാട്ട് പൊട്ടിയില്ലേ. അപ്പൊ താഴ്ന്ന സ്ഥലം എവിടെ പൊട്ടുകയെന്ന് അറിയില്ല. ഉയർന്ന സ്ഥലത്തുള്ള പൊട്ടലാണ് വലിയ ബേജാറ്, അത് ഉരുൾ പൊട്ടലാണ്. മണ്ണും കല്ലും പാറി മരങ്ങളും വീടും ബിൽഡിങ്ങും വന്നായിട്ട് പോവാണ്. അങ്ങനെ ഇപ്പൊ 2 വർഷമായി. അടുത്ത വർഷം ഇനി എന്തൊക്കെ ഉണ്ടാകുക പടച്ചറപ്പ്. ഈ മാറണ നല്ല ബഹുമാനത്തോടെ കൊണ്ടിടുന്നുള്ളൂ, നല്ല ദ്വാരന്നോളി, നല്ല അള്ളാഹിനോട് ദ്വാരന്നോളി. അള്ളാഹുവിന്റെ പ്രപഞ്ചമാണ് ഇവിടുത്തെ. വായു അള്ളാഹുവിൻ്റെ ഏതാണ്, ഇവിടുത്തെ വെള്ളം അള്ളാഹുവിൻ്റെ ഏതാണ്, പ്രകൃതിയിലെ പ്രതിഭാസങ്ങൾ മുഴുവനും അള്ളാഹുവിൻ്റെ ഏതാണ്. ഈ പ്രസംഗിക്കുന്ന ഞാൻ അള്ളാഹുവിൻ്റെ ഏതാണ്, അവൻ്റെ കുദിറത്താണ്, അവൻ്റെ ഇറാദത്തെ എന്നിൽ നടക്കുകയുള്ളൂ. ഞാൻ ഉദ്ദേശിച്ചത് നടക്കണമെങ്കിൽ അവൻ്റെ ഇറാദത്തും എൻ്റെ ഇറാദത്തും കൂടി വന്നാകണമെങ്കിൽ, അങ്ങനെ ഒരു ഇറാദത്തും മർത്തപ്പെണ്ട് മനുഷ്യന്മാർക്ക്. ഖിദ്ർ നബി അലൈഹിസ്സലാം പറഞ്ഞു, നമ്മൾ ഇറാദത്ത് ചെയ്തു, ഖിദ്റിനെ പേര് കുട്ടിനെ കൊലപ്പെടുത്തിയല്ലോ. മൂസാ നബി ഖിദ്ർ നബിയും കൂടി പോകുമ്പോ ഒരു കുട്ടിന്റെ തല പിടിച്ച് പിരിച്ച് ഖിദ്ർ നബി അലൈഹിസ്സലാം കൊലപ്പെടുത്തി. അതിനെ സംബന്ധിച്ച് ഖിദ്ർ നബി അലൈഹിസ്സലാം പറഞ്ഞു, അങ്ങനെ ഒരു ഇറാദത്തുണ്ട് അള്ളാഹുവിന്റെ അടിമകൾക്ക്, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർക്ക്, ഔലിയാക്കൾക്ക്. പങ്കൊടുക്കണ്ട, ആയിക്കോട്ടെ.
إنك لا تخلف الميعاد. أذو بند بريء ملا بره. يلام الله فين ده دان. أبن دانو يراد تيجي ده ده. هذا أنا يملي نارح بعيا. فهملا كورتلي أتتر رجوعي غلند. ولي رجعن تاعكنا ده ولو دهشي وانه رجع للهو. الله فين ده يراد تيجي نارح بعو. فأنا بجلور أكسيدنت هاي. Malah lalat tanggal papa anda netor itu terlalu sadasilu mudah benu doa nalar, aduh anda pahuran, pernah ni kalau umpul bayar dua hari ini, atreyum serious accident ada, lori kepinil valiyal lori kepinil nuriti ta car, traffic kele bece itu kumpa back kele bolja trailer lori anda gede cuti, rende lori ready kerana tu banding dah, semua pot sumpanjarai, yang malu bateram. Rahatnya itu pelur bersemulia, budi mutu ilia. Poti cintu, potegal sambabu cintu, nadi India beribu koral atau orang kita kalau mutu ilia. Abu mina inggalah doa bandar, inggalah polatnya orang kita nallong doa je itu cintu. Doa ni ni amala rezeki putih. Allah hu amala bumi guluk inggalah tota Allah katir rezeki katay. Kodung katini Allah hu katir rezeki katay. Iditi ini Allahu katirecikatte, sunyami durandenggal Allahu katirecikatte, kasta pata pawanggal Allahu recipudatte, maricu waya mukmin inggal kalla porutu godukatte, priya mulla bere, yellang kulungum, kulungga ata donno illya. Apa doane? Yam paranji bandadi, ini yam udeshi cedum, rabbu udeshi cedum, kudi wanna guna, uru budiyatte Quran perijay puditi tundi. Ada anak khidr nabi alaihi salam berani tu, aku ti balar nahl, soalnya hinggalah ya mada pida aku tu agak rara ipogum. Aduh bandar aku ti yang jangan kolaperti, abar tu nahlir aku ti dagan nyamblu ti rada tu udyesi citun di, para dina yubudi lakuma rabbuhuma, aku nyamblu tenengil, nallom panir ganom, nallom prayasa peranom. Anggane etiya mahatukala kandai itu naabu gunde paranya itu mudibenu. Sambabiciran naalu parasulullahi tanggal. Uhidu malangade poti chada mande napau. Sulullahne Mumbai laka poti. Sedihgaraliyallah aku nusmani benepan tanggalak tanggalu irtitu. Madi tatile wicitingane iden napa. Uhidu malangade poti le iden napa. Rasulullah ke apakatam baciya de gunde uhidu mula kedegeda baracapa. Utu nebi paranju uhidu malay udu uhide, amarnan no, ninda deh te Allah nde Rasul nde, kuda sedih nde, kuda wisman nde, adu guna amarnan ken paranju apa kadam berumbo, mahaan mari ismu paranjal, adu falam jayum menda dinde bekkada mai dalih menne nade, ayalagi mari amban nama malaya nurtiya de. Allah ni Rasul ni, kuda sedih ni, marin ni, isman ni. Malah abad ada mai ni, noi. Perlu aku hi boyal kana, putih jada mana malah ada mai ni, kena tu kana. Anjare nurtan. Hi tu malah ni, hi l boyal kana. Sepa abad kebalayan jadi. Anginnya perlu orang orang tu berdua lepo. Priya mulla beri, Allah ni Rasul ni, paranya narkum. Anggana beliya beliya mahatukkala ke paranjit undu nardan tuundu. Nyammala ke sadukkala ane miskin mairanu. Deh tinde icchagal kadima pattabiranu yammalu. Ilaha ya Rabbinde niyamatini odingi jeevikkenndan yammuda jeevidam. Nammuda manasil tonunna poorigalukum icchagalukum. Adima pattu gunda ane nammuda jeevidam munnyotin yengi kundirikundadu. Aduh, guna jenne, nyamal Allah binti adi ma ya guna dini pagaram. Sondam nafsin dia adi magalani nyamal. Sondam nafsin baran nyal pisahci nyal uta petta dhan. Ammaratum bisuian baraya padunna. Paisa jigadil kudilang guna hurdaya mand nammuda hurdayam. Nammuda manusi nammuda atma abu mudibanum. Paisa jigadil Ammaratun bisu yang beraya padunna, dua dusi cedah ayam egalil, adi ma putu gundi jiwi kunna jiwi denggalan. Namu kira cepadan mahatu kalad madadu gundu, Allahu bagiam nelgi anukirahikatte, taufiq nelgu maharagatte,
അതുകൊണ്ട് മഹാന്മാരെ പേരുകൾ പറയണം. അപകടങ്ങൾ വരുമ്പോ മഹാന്മാരെ മുൻനിർത്തണം, മഹാന്മാരെ നമ്മൾ തവസ്സുല് ചെയ്യണം. അപ്പൊ അപകടങ്ങൾക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല സമാധാനം നൽകുമെന്ന് ചരിത്രങ്ങൾ പഠിപ്പിക്കുന്നു. മുത്തുനബി അങ്ങനെ പറഞ്ഞത്. കൂടെ സിദ്ദീഖ് ഉണ്ട്, ഉമർ ഉണ്ട്, ഉസ്മാൻ ഉണ്ട്. ഉഹുദേ അമർന്നു നിന്നോ, ഇപ്പോഴും ആ ഗുഹക്കുള്ളിൽ ചെന്നാൽ സുഗന്ധം ഇങ്ങനെ ഗമിക്കുന്നത് ആസ്വദിക്കാൻ കഴിയും. അവിടെ കൊണ്ടുപോയി ആരെങ്കിലും സുഗന്ധം പറഞ്ഞിട്ടൊന്നുമല്ല, ഇന്നും ആ വാസന അവിടെ നിലനിൽക്കുന്നുണ്ട്. അത് നാളെ സ്വർഗത്തിലെ ഇട, ഉഹുദ് മലന്റെ സ്വർഗത്തിലെ മലയാണ്, ഉഹുദ് മലന്റെ മുഴുവനും സ്വർഗത്തിലെ മലയാണ്. നമുക്ക് ആ ഉഹുദ് മലന്റെ ഒരു സ്ഥാനമെങ്കിലും അത് തന്നാ മതിയായിരുന്നു. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് സ്വർഗത്തിൽ കിടക്കാൻ തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് ഈ മഹത്തായ മുഹറം ഒരു കൊല്ലത്തിന്റെ ഭാവി നിർണയിക്കുന്ന ദിനങ്ങളാണ്. ഈ മാസവും അതിൻ്റെ ഒന്നാമത്തെ പത്തും അത് കൃത്യമായി തെറ്റുകുറ്റത്തിൽ നിന്ന് മാറി നിന്ന് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിൽ മാത്രം ചെലവഴിച്ച് സ്കാരം ഇതുവരെ കലാക്കിയവർ ഇനി ഞാൻ കലാ ആക്കൂല പഠിച്ചവനെ, എന്റെയൊക്കെ സംഭവിച്ചു പോയി എന്നുള്ള തൗബ. അങ്ങനെ ഓരോ തെറ്റുകുറ്റങ്ങൾ ചെയ്തവർ ആ തെറ്റുകുറ്റത്തിൽ നിന്ന് തൗബ ചെയ്യേണ്ട സന്ദർഭമാണ് ഈ മഹത്തായ മാസത്തിന്റെ തുടക്കവും ഈ മാസമൊക്കെ. അതതിന്റെ ബഹുമാനം പോലെ നമ്മൾ നിലനിർത്തിയാൽ നമ്മൾക്ക് ഖൈറും ബർക്കത്തുണ്ടാവും. എത്ര എത്ര രോഗികളെ നമ്മളെ കൂട്ടത്തിലുണ്ട്, മാറ്റിത്തരാൻ കേൾപ്പിച്ച റബ്ബ് ചോദിക്കാൻ അവസരം തന്നു. മുഹറം മാസം ചോദിച്ചോ നമ്മള്? ആരോഗ്യമുള്ള മനുഷ്യ എന്റെ ആരോഗ്യം അള്ളാഹുവിൻ്റെതല്ല, നിന്റേതല്ല, അള്ളാഹുവിൻ്റെതാണ്. അതുകൊണ്ട് ഭയപ്പെട്ട് ജീവിച്ചാൽ മതി. അത് എപ്പോഴും ഊരപ്പെടാം, എപ്പോഴും നമ്മുടെ ശക്തിയെ അല്ലാഹു ഊരിയെടുക്കാം. അതുകൊണ്ട് അല്ലാഹുവിനെ ഭയപ്പെടുക, തൗബ ചെയ്യുക. തൗബക്ക് രണ്ടു മൂന്ന് നിബന്ധന ഉള്ളതിൽ പ്രധാനപ്പെട്ട നിബന്ധന കഴിഞ്ഞുപോയ ജീവിതത്തിൽ പൊട്ടിക്കരയലാണ്. അത്തൗബത്തു അന്നദം. ഖാല റസൂലുള്ളാഹി, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, തൗബ എന്ന് പറഞ്ഞാൽ ഖേദിക്കലാണ്. എന്റെ ജീവിതം നശിച്ചുപോയി പടച്ചവനെ, എന്റെ ജീവിതം അപാകതയിൽ കുടുങ്ങിപ്പോയി പടച്ചവനെ എന്ന് പറഞ്ഞുകൊണ്ട് ഖേദിക്കുന്ന ഹൃദയം, അതാണ് തൗബ. അങ്ങനെ ചില ഫർളുകൾ ഉണ്ടാവും. അൽ ഹജ്ജ് അറഫ, ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫയാണ്. അതിന്റെ പ്രധാനപ്പെട്ട ഫർള് അറഫയാണ്. അതുപോലെ തൗബ എന്ന് പറഞ്ഞാൽ ഖേദിക്കലാണ്. ഖേദമില്ലാത്ത തൗബക്ക് പ്രയോജനമില്ല, അതിന് കാര്യമില്ല. അതുകൊണ്ട് ഖേദിക്കുക, സങ്കടപ്പെടുക. പഠിച്ചവനെ, എപ്പോഴാ വിപത്ത് വരിക എന്നറിയില്ല. ഇനി ഒരു വിപത്തുമില്ല, ഒന്നുമില്ല എന്ന് വെക്കുക, എന്നാലും മലക്കുൽ മൗത്ത് ഹാസിറായീൻ നമ്മളെ പിടികൂടുന്ന ഒരു സമയമുണ്ട്. അതൊരു വിപത്തായി മാറാൻ പാടില്ല. മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ച് അവന്റെ മരണം സ്വർഗത്തിലേക്കുള്ള കാൽവെപ്പാവണം. സ്വർഗത്തിലേക്കുള്ള കാൽവെപ്പാകണം ഒരു മുഅ്മിനിന്റെ മൗത്ത്, അല്ലാതെ നരകത്തിലേക്കുള്ള കവാടമാകാൻ പാടില്ല. അങ്ങനെ മരണത്തിന് രണ്ട് മുഖങ്ങളുണ്ട്. അതുകൊണ്ട് നല്ല തീരുമാനിച്ച് ജീവിച്ചാൽ മതി. ആരോഗ്യമുണ്ട് എന്ന് വിചാരിച്ച് തോന്നിയത് ചെയ്യണ്ട, സമ്പത്തുണ്ട് എന്ന് വിചാരിച്ച് തോന്നിയത് പ്രവർത്തിക്കണ്ട, സ്വാധീനമുണ്ട് എന്ന് വിചാരിച്ച് തോന്നിയത് എന്ത് ചെയ്യണ്ട, ചിന്തിക്കണ്ട. ഇന്നിപ്പോ വാട്സപ്പൊക്കെ എടുത്തു നോക്കിയാൽ എന്താ മൊബൈലിന്റെ യുഗം. ഇന്ന് മൊബൈൽ യുഗത്തിലാണ് ഞാനും നിങ്ങളുള്ളത്. ഇന്നിപ്പം മൊബൈലിൽ എങ്ങനെ എന്ത് ചെയ്യാണ്? പരിശുദ്ധ ഖുർആൻ ശാസ്ത്രീയമല്ല എന്ന് ന്യായം പറയുന്ന കാലാണിപ്പോ. പരിശുദ്ധ ഖുർആൻ ശാസ്ത്രീയമല്ല, ശാസ്ത്രത്തിന് എതിരാണ്. ആരാ പറയുന്നത്? ഈ മുസ്ലിമീങ്ങള്, മുസ്ലിം നാമധാരികള്. എന്നിട്ട് ചില ആയത്തുകളൊക്കെ കളിയാക്ക, പരിഹസിക്കുക. എന്നിട്ട് ഇത് ഇറക്കിയ അത് പറഞ്ഞ് പഠിപ്പിച്ചു തന്നെ അള്ളാക്ക് നല്ല ബുദ്ധി ഇല്ല എന്ന് വരെ സമർത്ഥിക്കുക. ആരെ? മുസ്ലിം നാമധാരികള്. അതുകൊണ്ട് പ്രളയം വരും. ഇപ്പൊ ശാസ്ത്രങ്ങൾ, സയന്റിസ്റ്റൊക്കെ പറയുന്നത് ഉഹുദ് മല പ്രളയം ഉണ്ടാവുന്ന പറയുന്നത്. ഇവരത് ഊരകം മല, ഊരോത്ത് മല പ്രളയം ഉണ്ടാകുന്ന പറയുന്നത്. അതൊക്കെ പ്രളയം ഉണ്ടായാലേ നമ്മളൊക്കെ കഥ പറയേണ്ടി വരും. അതുകൊണ്ട് പ്രിയമുള്ളവരെ,
നല്ല ആലോചിച്ച് ജീവിച്ചാൽ മതി. എല്ലാം അല്ലാഹുവിൻ്റെ പിടുത്തൊക്കെ നൈമിഷികമാണ്. ഇപ്പൊ മൊബൈലിലുണ്ടായിരുന്നു, ഇന്നലെ ധനികൻ ഇന്ന് ദരിദ്രൻ. അപ്പൊ എന്താ, 10-75 ലക്ഷം ചെലവാക്കി പുതിയ വീട്, താമസിച്ച ഉടനെ പെട്ടെന്ന് ഉരുൾപൊട്ടി, ഒന്നായിട്ട് ഭൂമിയും എല്ലാം നശിച്ചുപോയി. ഈ മനുഷ്യൻ എല്ലാം നശിച്ചുപോയി. ദുരിതാശ്വാസ ക്യാമ്പിൽ ആരെങ്കിലും വല്ല ഭക്ഷണത്തുണ്ട് കൊണ്ടുവരുന്നുണ്ടോ എന്ന് നോക്കിയിരിക്കുന്ന അവസ്ഥ ഈ ദുരിതത്തിൽ അനുഭവപ്പെട്ടു. എങ്കിൽ എല്ലാം അല്ലാഹുവിൻ്റേതാണ്. അതുകൊണ്ട് അഹങ്കരിക്കണ്ട മനുഷ്യ, കിബറ് കാണിക്കണ്ട, അസൂയ വെക്കണ്ട, അതുപോലെ തന്നെ റിയാ വേണ്ട, സുംഅത്ത് വേണ്ട. ഇഖ്ലാസുൽ തഖ്വയിലും മാത്രം ജീവിക്കുക, അത് മാത്രമേ രക്ഷപ്പെടാൻ മാർഗമുള്ളൂ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പ്രളയങ്ങൾ വരും, ദുരിതങ്ങൾ ഭൂമിയിൽ സംഭവിക്കും, ഭൂമി കുലുക്കങ്ങൾ ഉണ്ടാകും, ഇടിച്ചീകൾ വരും. ലോകാവസാനം വരുമ്പോ ഭൂമിക്കുള്ളിലുള്ള വസ്തുക്കളൊക്കെ പുറത്തേക്ക് പുറന്തള്ളപ്പെടും, സ്വർണ്ണൊക്കെ പുറത്തേക്ക് വരും. അവസാനം സ്വർണം കൊള്ളാൻ ആളുണ്ടാവും, കിട്ടിയിട്ട് കൊള്ളാൻ ആള് വേണ്ടപ്പത്, കൊള്ളാൻ ആളുണ്ടെങ്കിലല്ലേ ഇപ്പൊ ഇത് വില ഉണ്ടാവുള്ളൂ. ഇത് നമുക്ക് കുറെ കിട്ടിയിട്ട് വാങ്ങാൻ ആള് വേണ്ടേ? ആ രൂപത്തിലേക്ക് പ്രപഞ്ചം വരാൻ പോവാണ്. ഇപ്പൊ അപ്പൊ തന്നെ ഇവിടെ കണ്ടക്കണ്, അറേബ്യൻ നാട്ടിൽ എവിടെ സ്വർണത്തിന്റെ മല പുറന്തള്ളിക്കണ്, എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാം കാണും. അതിനനുസരിച്ച് വരുന്നുണ്ട് ഖുർആനെ, പരിശുദ്ധ ഖുർആനെ ഇങ്ങനെ വിമർശിച്ച് സംസാരിക്കുക. ഇപ്പോ ഹബീബു റസൂലുള്ളാഹി വിശദീകരിച്ച വിശദാംശങ്ങൾ, അത് ശാസ്ത്രീയമല്ലത്രേ. ആരാ പറയുന്നത്? ഈ മുസ്ലിങ്ങൾ എന്റെ മാതിരിയുള്ള ബിരുദം വാങ്ങിയ ബിരുദധാരികളായ ആളുകൾ വരെ ഈ ന്യായം പറയാൻ അതിലുണ്ട് എന്ന് പറഞ്ഞാൽ ലോകം എവിടെ എത്തി? ഉരുൾ പൊട്ടുള്ളൂ, എല്ലാം പൊട്ടും. അതുകൊണ്ട് ഇരിക്കുന്ന ഇരിപ്പിടം റബ്ബിന്റെ കലാമ് നിലനിൽക്കാൻ, അള്ളാന്റെ ഖുർആൻ നിലനിൽക്കാനുള്ളതാ. അള്ളാഹുവിന്റെ കലാം എത്രമാത്രം എന്റെ ഹൃദയത്തിലുണ്ട് അത്രയും എനിക്കല്ല നിലനിൽപ്പ് തരും. അള്ളാന്റെ കലാം എത്രമാത്രം എന്റെ വീട്ടിൽ നടപ്പാക്കുന്നുണ്ടോ അത്രയും എന്റെ വീടിന് നിലനിൽപ്പുണ്ടാവും. അള്ളാന്റെ കലാം എത്രമാത്രം എന്റെ കുടുംബത്തിലുണ്ടോ അത്രയും എന്റെ കുടുംബത്തിന് അന്തസ്സുണ്ടാകും, സ്ഥാനമുണ്ടാകും. ആ അങ്ങനെ എല്ലാം ഉണ്ടാകണമെങ്കിൽ പ്രിയമുള്ളവരെ, അപ്പൊ അതുകൊണ്ട് അല്ലെ, അങ്ങനെ അങ്ങനെ ഇന്ത്യ പ്രസംഗം വേണ്ട നിർത്തണേ, ഞാൻ അതുകൊണ്ട് ചോദിച്ചതാണ്. ഇപ്പൊ ഞാൻ നിർത്തിയത് ഹസൻ ഉസ്താദ് പറഞ്ഞോളൂ, കുഴപ്പമില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്, നമ്മള് മുഹറത്തിന്റെ തുടക്കമാണ്, ഇത് നല്ലൊരു ടൈമാണ്. തുടക്കം നന്നായാൽ ഒടുക്കം നന്നാകും. ഇത് മഹാന്മാർ പഠിപ്പിച്ചതല്ലേ? റസൂലുള്ളാഹിന്റെ ഹദീസിൽ നിന്ന് പഠിപ്പിച്ച മഹത്തായ തത്വമല്ലേ? അതുകൊണ്ട് ആ ബേത്തിയും വെള്ളിയിച്ചില്ല. അപ്പൊ അതൊന്നുമില്ലപ്പോ. ഇപ്പൊ പണ്ടൊക്കെ എന്റെ മുഹറം 10 കൈയോളെ കല്യാണം തീരുമാനിക്കൂല, ഒരു കുടീർക്കല് വെക്കൂല, ഒരു പേരെ കൊച്ചടിക്കൂല, ഒരു വിഷയം കാരണന്മാർക്ക് വലിയ മാറുമ്മ മുഹറം 10 കഴിഞ്ഞോട്ടെ. എന്താ കാരണം? അത് നെസല്ല. ഈ 10 ദിനം അത്ര ബഹുമാനമുള്ള ദിനങ്ങളാണ്. വെള്ളിയാഴ്ച ആരെങ്കിലും കല്യാണം വെക്കലുണ്ടാ? പെരുന്നാളിനാരെങ്കിലും കല്യാണം വെക്കുവോ? അന്ന് വേറെ കുറെ കാര്യങ്ങൾ ചെയ്യണ്ട്. അതുപോലെയാണ് മുഹറത്തിന്റെ 10 ദിനങ്ങൾ. അതുകൊണ്ട് അതൊക്കെ പോയിപ്പോ പോരാ, നമ്മളൊക്കെ മാറണം. ആ പഴമയിൽ ജീവിച്ച മഹത്തുക്കളുടെ ഹൃദയങ്ങളിലേക്ക് മടങ്ങി വരണം. കാരണം ആ പട്ടിണി കിടന്ന പാവങ്ങളൊക്കെ മരിക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിച്ചു. അവർക്ക് അതിനുള്ള കഴിവല്ല കൊടുത്തു. കാരണം പണ്ടൊക്കെ ആശുപത്രിയിൽ ആയാൽ തന്നെ ഡോക്ടർ എന്താ പറയാ, നിങ്ങളാണ് കൊണ്ടേക്കോളി, ഇത് ഇനിയിപ്പോടെ അങ്ങനെ ഇട്ടുകൊണ്ട് വെക്കണ്ട, നിങ്ങൾക്ക് വല്ലതും ചെല്ലാനും പറയാനും വല്ല സംശമൊക്കെ കൊടുക്കാനും ഒക്കെ നല്ലത് പെരിയിലാണ്. പെരി കിടന്നിട്ട് റാഹത്തായി നല്ല മട്ടത്തിലാണ് എന്ത് ചെയ്യാൻ മരിക്കുക. ഇപ്പോഴാ മരിച്ചത് കൊടുത്താ മൂന്നീസടുപോലെ വെന്റിലേറ്ററിൽ, കാരണം വലിയ ബില്ലാണ്,
മരുന്നോട്ട് ചില ആക്കുമ്പോണ്ടല്ലോ ഐ സി യുവിൽ ഇങ്ങനെ ഇട്ടാൽ കുടുംബങ്ങൾക്ക് അറിയില്ല എന്താ ഇപ്പം കൊടുത്ത് ചിലവാക്കി എന്നു ബില്ല് വലിയ ബില്ല് വൈകാരം അങ്ങനെ. ഇപ്പം മരിച്ചത് കൊണ്ടുവന്ന അവിടെ കൊടുത്തു വെന്റിലേറ്ററിൽ കയറ്റിയിട്ട്. എന്നാൽ ഒരു വെന്റിലേറ്ററിലുള്ളതും ബാക്കിയായ കഥ അവിടെ ഇല്ല. പ്രിയമുള്ളവരെ, അള്ളാഹു നമ്മൾക്ക് നല്ല മൗത്ത് അള്ളാഹു തരട്ട്. അതുകൊണ്ട് ജീവിതത്തിൻ്റെ സർവ സമയങ്ങളും നന്നാക്കണം, തൗബ ചെയ്യണം, അള്ളാഹുവിനെ ഓർത്ത് പൊട്ടിക്കരയണം. കഴിഞ്ഞ കാല ജീവിതത്തിൽ സംഭവിച്ച അപാകതകളെ കുറിച്ച് സമ്പൂർണമായ ബോധം വേണം. എന്നിട്ട് കേറിക്കണം. കേറിച്ചാൽ മാത്രം പോരാ, ഇനി എന്റെ സമയം ഞാൻ വെറുതെ ആക്കൂല പടച്ചോനെ എന്നുള്ളൊരു തീരുമാനം നമുക്ക് വേണം. അപ്പോഴാണ് നമ്മളെ തൗബ സമ്പൂർണമാകുക. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ ഹൃദയശുദ്ധിയുടെ കിതാബാകുന്ന കിതാബുല്ലദ്ഖീൽ ഹൃദയശുദ്ധിന്റെ ബാബ് അധ്യായം പഠിപ്പിച്ചുകൊടുത്ത് ഒന്നാമതായി പഠിപ്പിച്ച അധ്യായം തൗബയാണ്. ആ തൗബയെ മഹാനവറുകൾ വർണ്ണിക്കുന്നു. ഉത്തുലുബ് മതാബൻ, തൗബയെ നീ തേട്. ഭിന്നദാമത്തി, കഴിഞ്ഞകാല ജീവിതങ്ങളിൽ ഖേദിക്കൽ കൊണ്ട് കഴിഞ്ഞകാല സമയങ്ങളിൽ സംഭവിച്ച വിഷയങ്ങളിൽ പൊട്ടിക്കരയൽ കൊണ്ട് സങ്കടപ്പെടൽ കൊണ്ട് നീ തൗബ ചെയ്യ്. മുക്കിലിയൻ, ചെയ്തുകൊണ്ടിരിക്കുന്ന ദോഷത്തിൽ നിന്ന് ഒഴിഞ്ഞവനായി. രണ്ടാമത്തൊരു ഫർളാണ് ദോഷത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക, കഴിഞ്ഞ കാലത്തിൽ ഖേദിക്കുക. ഇനിയുണ്ട് ആയുസിൽ ഞാൻ ഈ തെറ്റിലേക്ക് മടങ്ങൂല എന്ന് തീരുമാനമെടുക്കുക. മൂന്ന് സംഗതിയാണ് തായിബിന് വേണ്ടത്. ഒന്ന്, ദോഷത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക, കഴിഞ്ഞതിൽ ഖേദിക്കുക, ഇനി എന്തേക്ക് സംഭവിക്കൂല എന്ന് ദൃഢമായി തീരുമാനിക്കുക. ഇത് മൂന്നും. പിന്നെ നാലാമതൊന്ന് പറഞ്ഞിട്ടുണ്ട്, മനുഷ്യന്മാർക്ക് വീട്ടി കൊടുക്കേണ്ട ഹക്കുകളെ സമ്പൂർണ്ണമായി വീട്ടി കൊടുക്കുക, ഒഴിവാക്കുക. കടം വീട്ടാനുള്ളത് വീട്ടുക. ഇന്നിപ്പോ കടം വാങ്ങാൻ ആൾ ഉഷാറാ, കൊടുക്കുക കൊടുക്കൂല. ഞാൻ അഥവാ കണ്ടുപിടിച്ച് ചോദിച്ചാല ഞാൻ തരൂലേ, ഇങ്ങനൊക്കെ ചോദിച്ചാണ്ടാ, ചോദിച്ചതൊരു കുറ്റായി പോകും. ഇവൻ കൊടുക്കാത്തതിന് കുഴപ്പമൊന്നുമില്ല, ഇപ്പം ചോദിച്ചത് വലിയ പങ്കുറ്റം. ഈ അവസ്ഥയാണ് ഇപ്പോ. എന്നിട്ട് ഈ കൊടുത്ത ആളിങ്ങനെ ഇടങ്ങേറായി മുസിപ്പായി നടക്കുക. ആ രൂപത്തിൽ കടത്തിന് നെലിമ്പലിം വെക്കാത്ത കാലായിപ്പോ. അങ്ങനെ ദീൻ പഠിപ്പിച്ച ശിഹാറുകളെ നിന്ദിക്കുകയും പുച്ഛിക്കുകയും തരം താത്തുകയും ഇകയത്തുകയും ചെയ്യുന്ന സ്വന്തം മൊബൈലുകൾ, അതിലുള്ള ഓപ്ഷൻസുകളിലേക്ക് മനുഷ്യന്റെ ഹൃദയങ്ങൾ കടന്ന് ഖുർആനിനെ സംബന്ധിച്ച് വിമർശിക്കുന്ന വിമർശനങ്ങൾ, മഹത്തുക്കൾ പഠിപ്പിച്ച നിയമങ്ങളെ നിന്ദിക്കുന്ന പുച്ഛിക്കുന്ന കാലഘട്ടം വന്നു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ചെറുപ്പക്കാരി, മൊബൈൽ യുഗത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. വല്ലാതെ അന്തം വിട്ടതിന്റെ പിന്നാലെ പോകണ്ട. അതുകൊണ്ട് കുറെ ഉപകാരങ്ങളൊക്കെ ഉണ്ടാവാം, പക്ഷെ ഉപകാരമല്ല ഇപ്പൊ മനുഷ്യൻ, ഉപദ്രവങ്ങൾ മാത്രമാണ്. അങ്ങനെ പോയി ഖുർആൻ ഓതാൻ നേരമില്ല. വീടുകളൊക്കെ കാട് കയറിപ്പോ, സുബൈക്ക് ഉണരുന്ന വീടുകൾ കുറവാണ്. സുബൈക്ക് ഉണർന്നൊരു വാങ്കും ഇഖാമത്തും കൊടുക്കുന്ന വീട്, സുബൈ നിസ്കരിക്കുന്ന വീടുകൾ വളരെ കുറവാണ്. സുബൈസ്കാരം കഴിഞ്ഞ ഖുർആൻ ഓതുന്ന വീടുകൾ കുറവാണ്. ദിക്റ് ചൊല്ലുന്ന, സ്വലാത്ത് ചൊല്ലുന്ന വീടുകൾ കുറവാണ്. അതിനനുസരിച്ചുള്ള ബർക്കത്ത് കുറവ്. സാമ്പത്തിക മേഖല മുഴുവനും പൊട്ടിക്കൊണ്ടിരിക്കുന്നു. എവിടെ പൊട്ടാത്തത്? നമ്മളൊരു മോഡി സാഹിബിനെ കുറ്റം പറയും, അയാൾ നോട്ട് മുടക്കി. അത് ഇന്ത്യ രാജ്യത്തിലെ ആൾ മുടക്കിയത്, മാന്യ ഇന്ത്യയിൽ മാത്ര, യു എയിൽ മാന്യല്ലേ, ഖത്തറിൽ മാന്യല്ലേ, സൗദി അറേബ്യയിൽ മാന്യല്ലേ. ഇതൊരു കാരണമായിരിക്കാം പ്രിയമുള്ളവരെ. അതുകൊണ്ട് ലോകത്ത് മുഴുവനും പട്ടിണികൾ വരാൻ പോവാണ്.
വലിയ വലിയ പട്ടിണിപ്പായാരങ്ങൾ, രോഗം എന്നല്ല വിഷയം, രോഗം ഉണ്ടായാൽ മരുന്ന് കുടിച്ചു നോക്കാം, ചികിത്സ നമുക്ക് നടത്തി നോക്കാം, ഇതൊക്കെ നമുക്ക് ചെയ്തു നോക്കാം. പട്ടിണി എന്നന്തയ്യ അരച്ചാൻ വയറിന്. തങ്ങൾ പാപ്പ മന്ത്രിക്കുകയും മമ്പർത്ത പാപ്പാന്റെ അതിർത്തിൽ വെക്കുകയും ചെയ്ത തേന് കൗണ്ടറിലുണ്ട്, ആവശ്യമുള്ളവർക്ക് അത് വാങ്ങാവുന്നതാണ്. ഈ മാസം മമ്പർത്ത പാപ്പാന്റെ ആണ്ടിന്റെ മാസം കൂടിയാണ്. ഓരോ മാസം വരുമ്പോൾ അതാത് മാസത്തിൽ ഒപ്പാത്തായവരെ പിൻഗാമികളായി നമ്മളറിയണം. നമ്മളല്ലാതെ പിന്നെ വേറെ ആരാ അറിയാൻ? നമുക്കതിനെ അറിയാൻ നേരണ്ട, സമയണ്ട. മുൻഗാമികളായ ആളുകളൊക്കെ അറിഞ്ഞിരുന്നു. അമ്പർത്ത പാപ്പാന്റെ ആണ്ടിന്റെ മാസമാണിത്. ലക്ഷദ്വീപിൽ മുഹമ്മദ് ഖാസിം വലിയുള്ളാന്റെ ആണ്ടിന്റെ മാസമാണ്. വലിയ വലിയ മഹാന്മാരുടെ ആണ്ടുകളുടെ മാസമാണിത്. അതുപോലെ തന്നെ ഈ മൂസാ നബി അലൈഹിസ്സലാമിനെ ഫറോവ ചക്രവർത്തിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ദിനമാണ് മുഹറം. മാസവും മുഹറം പത്ത്. അങ്ങനെ പല സംഭവങ്ങളുണ്ടായി. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീയിൽ നിന്നുള്ള മോചനം നൽകിയത് മുഹറം പത്തിലാണ്. ആദം നബി അലൈഹിസ്സലാമിനെ തൗബ സ്വീകരിച്ച ദിവസമാണ് മുഹറം പത്ത്. ഇങ്ങനെ നൂറുകണക്കിന് സംഭവങ്ങൾ മുഹറം മാസത്തിനോട് ബന്ധപ്പെട്ട് മുഅ്മിനീങ്ങൾ അറിയേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. നേരല്ലപ്പോ ഇപ്പൊ ഖുർആൻ വിശദീകരിക്കുകയാണ്, ഒരു വിവരമില്ലാത്ത പഠിച്ചായില്ല. അങ്ങനെയാണ് ഇപ്പോ എന്നിട്ട് മഹത്തുക്കൾ പറഞ്ഞ ആയത്തുകളെയും അദീസുകളെയും എന്നിട്ട് ഇത് ഇടാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും അല്പജ്ഞാനികൾ മുഴുവോട്ട് പഠിക്കൂല്ല, ഉള്ള പഠിച്ചത് വലിയ വിവരമായിട്ട് കഴിഞ്ഞിട്ട് അവരിത് ഇങ്ങനെ വാട്സപ്പിൽ ഇടാനും ഇത് നോക്കാൻ നമ്മളെ പോലത്തെ കുറെ വൃത്തികെട്ട ആളുകളും. പ്രിയമുള്ളവരെ, ഇരിക്കുന്ന ഭൂമി പെര കുലുങ്ങും. അള്ളാന്റെ കലാമിനെ ദുർവ്യാഖ്യാനം ചെയ്ത അതൊക്കെ തന്നെ ഇവിടെ സംഭവിച്ചത്. എല്ലാം നിലനിർത്തുന്നത് അല്ലേണ്, അത് പൊട്ടിക്കുന്നതും അല്ലേന്നെയാണ്. അള്ളാന്റെ കഥാവിറാദത്തില്ലാതെ ഇവിടെ ഒന്നും നടക്കൂല. ഇതുവരെ കാത്ത അല്ലേന്നെയാണ്. നമ്മള് കോറിന്റെ ആയിട്ടാ അത് കാരണമാവാം. അസ്ബാബ് കൊണ്ടുള്ള മുത്തമസ്സിക്കങ്ങൾ സബബ് ചിന്തിക്കണല്ലോ. അടിമകൾ രണ്ടായിട്ടല്ലേ മുത്തസബ്ബിബും മുത്തജരീദും? രണ്ടായിട്ട് അടിമകളെ ഇസ്ലാം പരിചയപ്പെടുത്തിയിട്ടില്ലേ? മുത്തജരീദുണ്ട്, കാരണം അവർക്ക് സബബ് ആക്കേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ മുത്തവക്കിലീങ്ങളുണ്ട്. ഒരു കാര്യകാരണം പോലും ചിന്തിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അവരെ നഫ്സിന്റെ കാര്യത്തിൽ അവർക്ക് തവക്കുലാണ്. അങ്ങനത്തെ അടിമകളുണ്ടാവും. വലിയ വലിയ മഹാന്മാരൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. മടവൂർ സി എം വലിയുള്ളായി കോഴിക്കോട് നഗര മധ്യത്തിൽ കാണാ കാഴ്ചകൾ അതല്ലിയപ്പോഴും തന്റെ ഹൃദയത്തിൽ അതൊന്നും കടന്നില്ല. ഒരു റൂമിന്റെ ഉള്ളിൽ ഒരേ ഫിക്കറിൽ ഇങ്ങനെ കിടന്നു. മൂപ്പർക്കിന്റെ ടൗൺ ഇറങ്ങി കാണാനില്ലേ, കടൽ പോയി കണ്ടൂടെ, പലതും കാണാനും കേൾക്കാനും ആസ്വദിക്കാനും ഇല്ലേ? പക്ഷെ മൂപ്പര കൽവ് വേറെ ലോകത്തെ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ മുത്തദീങ്ങൾ ഉണ്ടാവും. അങ്ങനെ ഔലിയാക്കളിൽ രണ്ട് മർത്തവുള്ളവരുണ്ട്, മുത്തസബ്ബിബും മുത്തജരീദ്. മഹാന്മാരവരെ കിതാബുകളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ മുഹറം നല്ലവര് തുടക്കമാക്കി മാറ്റണം. ഖുർആൻ ഓതിയേ പറ്റൂ. മുസ്ലിമായ മനുഷ്യൻ മുസ്ഹഫ് എടുത്തേ പറ്റൂ. ഖുർആൻ ഓതൽ നിർബന്ധമാക്കിയേ പറ്റൂ. ഇന്ന് ഓതാൻ ആളുകൾക്ക് സമയമില്ലാതായിപ്പോയി. അങ്ങനെ എളുപ്പമുള്ളത് മാറണം സഹോദര, മാറാതെ നിർവാഹമില്ല. ഒരു യാസീനെങ്കിലും നിത്യമായി പതിവാക്കണം. ഒരു സൂറത്തുൽ മുൽക്ക് രാത്രിയിൽ പതിവാക്കിയാൽ ഖബറിൽ അരാവില്ല മുത്തു റസൂലുള്ളാഹി. ഇപ്പൊ തങ്ങളെ വാക്കിന് എന്ത് വില ഉള്ളത്? ഒരു തബാറക്ക സൂറത്ത് രാത്രിയിൽ പതിവാക്കി ഓതിയാൽ ഖബറിന്റെ അരാബിൽ നിന്ന് സലാമത്ത് കിട്ടും. ആർക്കപ്പോ അതങ്ങനെ ഖബറിനെ കുറിച്ച് പേടി? ഖബറിനെ കുറിച്ച് ബേജാറുണ്ടെങ്കിലല്ലേ ഉള്ളൂ. അതൊക്കെ ബേജാറാകേണ്ട സംഗതി തന്നെയാണ്, പേടിക്കേണ്ട സംഗതിയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളോട് മാത്രം പറയുന്ന വേലല്ല, ഒന്നാമതായി പറയുന്നത് എന്നോടാണ്. അല്ലാഹ് നമുക്ക് ഓതാൻ തൗഫീഖ് നൽകട്ടെ. വിക്രി ചെല്ലുന്ന നാവായി നമ്മുടെ നാവിനെ അല്ലാഹ് ആക്കട്ടെ. മുത്തുനബിന്റെ സലാത്ത് ചെല്ലുന്ന നാവായി അല്ലാഹ് ആക്കട്ടെ. മരിച്ചുപോയ മഹാരഥന്മാരെ ഓർക്കുന്ന, അനുസ്മരണം നടത്തുന്ന, അവരെ ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന വിശ്വാസികളിൽ അല്ലാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മൾ ദുആ ചെയ്യണം. ഈ മാസം
മഹാനാപുരി മഹാത്മഹത്വക്കൾ വഫാത്തായ മാസമാണ്. വലിയ മഹാരഥന്മാർ വഫാത്തായ മാസം ഈ മുഹറം മാസം. മമ്പുറത്തെ പാപ്പ ആരാ? മമ്പുറത്തോര് മമ്പുറത്തെ പാപ്പ ഹലർ മൗത്തിൽ നിന്ന് വന്നവരാ. ഞാൻ ഇതൊക്കെ നമ്മൾ നമ്മളെ അറിയേണ്ട വിഷയമാണ്. ഇനിയിപ്പോ നമ്മൾ അടുത്ത സ്ഥലത്ത് സഫർ മാസത്തിലേക്കാരൻ, അതിനപ്പോ ഞാൻ അത് ഓർമ്മപ്പെടുത്തുന്നത് മുഹറത്തിന്റെ ആദ്യത്തെ 10 ദിനങ്ങൾ 9-10 നോമ്പ്, അതുപോലെ ഖുർആൻ ഓതുക, തെറ്റുകുറ്റത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക, അനാവശ്യമായ ചർച്ചകളിൽ പങ്കെടുക്കാതിരിക്കുക, നമ്മൾക്കറിയാത്ത കാര്യങ്ങളിൽ ബന്ധപ്പെടാതിരിക്കുക, അങ്ങനെയൊക്കെയാണ് ഈ കാര്യം. ഈമാൻ നിലക്കണമെങ്കിൽ അതൊക്കെ വേണ്ടി വരും. അല്ലെങ്കിൽ അല്പജ്ഞനായ ആളുകൾ പല ദുഷിച്ച ചിന്തകളിലേക്കും കടന്നുപോകും. അതുകൊണ്ട് നല്ല ആയുസിനെ നന്നാക്കി തീർക്കുക. ആ കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തുന്നു ഈ മാസം മമ്പുറത്തെ പാപ്പാനെ നമ്മൾ അനുസ്മരിക്കണം. ആരാ മമ്പുറത്തോര്? മമ്പുറത്തോര് അലർ മൗത്തിൽ നിന്ന് വന്നവരാ. മുത്തുനബിന്റെ കുടുംബത്തിൽപ്പെട്ടവരാ. മുത്തുനബിന്റെ കുടുംബം മദീനയിൽ മാത്രം ഒതുങ്ങിക്കൂടുന്നവരല്ല. കാരണം അഹ്ലുൽ ബൈത്ത് എന്ന് പറഞ്ഞാൽ ഈ ഉമ്മത്തിനെ കയറി രക്ഷപ്പെടാനുള്ള കപ്പലാണ്. കാലവിപത്തുകൾ ഇവിടെ വരുമ്പോ ആ കാലവിപത്തുകളിൽ നിന്ന് രക്ഷ നേടാനുള്ള അവലംബമാണ് അഹ്ലുൽ ബൈത്ത്. ഇപ്പൊ നമ്മൾ വായാർത്ഥങ്ങൾ പാപ്പാന്റെ സദസ്സിൽ നമ്മൾ വരുന്നു. തങ്ങൾ പാപ്പ ഷഹീദാണ്, ഷഹീദിൽ കുടുംബത്തിൽപ്പെട്ടവരാണ് അവര്. വലിയ പ്രത്യേകത അതന്നെയാണ്. അതോടൊപ്പം ജീവിതം സർവസമയത്തും അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദ്, ഈ സ്വലാത്ത് അല്ലാത്ത നാവിലില്ലല്ലോ. മന്ദിരിക്കലും മന്ദിരിച്ചു കൊടുക്കലും ഈ സ്വലാത്ത് തന്നെ. റസൂലുള്ളാഹിനെ മുൻനിർത്തിയിട്ട് വല്യപ്പ മുത്തുനബിന്റെ വർക്കത്ത് കൊണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് വേണ്ടി ഇതായിരുന്നു തരുന്നു. പ്രിയമുള്ളവരെ, ആ അഹ്ലുൽ ബൈത്തിന്റെ കുടുംബം മദീനയിൽ ഒതുങ്ങിക്കൂടൂല. അത് പല നാട്ടിലേക്കും വ്യാപിച്ചു. കാരണം അത് ഈ ഉമ്മത്തിന് രക്ഷപ്പെടാനുള്ള മഹാലും മൽജവുമാണ് അഹ്ലുൽ ബൈത്ത്. നമ്മളൊക്കെ നമ്മളെ നാട്ടിൽ ജീവിച്ച് മരിക്കണം എന്ന് ആഗ്രഹിക്കുന്നു. എന്നാ റസൂലുള്ളാഹിന്റെ കുടുംബം പല നാട്ടിലേക്കും പോയി. അതിൽ നിന്ന് മൂസൽക്കാലിൻ തങ്ങള് പോയത് റഷ്യയിലേക്കാണ്. തങ്ങളെ പരമ്പരയിൽപ്പെട്ട മൂസൽക്കാലിൻ തങ്ങള്. അലിയിൽ ഉറയിലി തങ്ങൾ വന്നത് യമനിലേക്കാണ്. അങ്ങനെ അലിയിൽ ഉറയിലി തങ്ങളെ പരമ്പര കുടുംബം യമനിൽ നിറഞ്ഞു നിൽക്കുന്നു. മൂസൽക്കാലിൻ തങ്ങളിൽ കൂടിയുള്ള കുടുംബം റഷ്യയിൽ, ഉസ്ബക്കിസ്ഥാൻ, ബുഖാറ. ബുഖാരി സയ്യിദന്മാരൊക്കെ ആ കൂട്ടത്തിൽപ്പെട്ടവരാണ്. ആ രണ്ട് കുടുംബത്തിൽ നിന്നും യമനിൽ നിന്നും അതുപോലെ തന്നെ ഉസ്ബക്കിസ്ഥാനിൽ നിന്നും ബുഖാറയിൽ നിന്നും നമ്മുടെ നാട്ടിൽ സയ്യിദന്മാർ കാലുകുത്തിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ മാത്രമല്ല പല രാജ്യങ്ങളിലുമുണ്ട് അവർ കാലുകുത്തിയിട്ടുണ്ട്. മുത്തുനബിന്റെ പരമ്പര കുടുംബങ്ങൾ. ഇപ്പൊ ഇവിടെ ജാർത്തങ്ങളിൽ ഒരു മഹാനായ സയ്യിദ് മറവിട്ട് കിടക്കുന്നു. ഈ നാട്ടുകാർക്ക് മുഴുവനോടൊരവലംബമാണ് സയ്യിദ് അവറുകൾ. പ്രിയമുള്ളവരെ, അങ്ങനെ അമ്പർത്തോര് യമനിലുള്ള കുടുംബത്തിൽപ്പെട്ടവരാ. ഞാൻ പോയിട്ടുണ്ട് അമ്പർത്ത പാപ്പാന്റെ കുടുംബത്തിന്റെ നാട്ടിൽ അലർ മൗത്തിൽ ഞാൻ സിയാറത്ത് ചെയ്തിട്ടുണ്ട്. അവിടെ ജംബൽ എന്ന് പറയപ്പെടുന്ന ഒരു മക്കാമുണ്ട്. ആ മക്കാമില് 80 കുത്തുബുകളാണ് ഒപ്പം കിടക്കുന്നത്, ഒന്നിച്ച് ചേർന്ന് കിടക്കുക. അങ്ങനത്തെ ഒരു മക്കാമ് ഭൂമിയിൽ എവിടെ പോയാലും കാണൂല. 80 കുത്തുബുകൾ ഒരുമിച്ച് കിടക്കുകയാണ്. 80 അക്താബീങ്ങൾ. ആദ്യം സിയാറത്ത് തുടങ്ങൽ എവിടുന്നാ? നമ്മള് ഹദ്ദാദിൽ ഫാത്തിഹ ഓതുന്ന ഫഖീഹുൽ മുഖദ്ദം. ഒരു ഹദ്ദാദ് നമുക്ക് ചെല്ലാൻ നേരണ്ടോ? ഒരു ദിവസം നമുക്കൊക്കെ സമയം കുറവ്, അവരെ ഹദ്ദാദ് എല്ലാം നേരില്ല. പള്ളിയിൽ ജമാഅത്ത് കഴിഞ്ഞൊരു ഹദ്ദാദ് അല്ലേ, അതിലൊന്ന് കൂടെ നമുക്ക് നേരണ്ടോ? നേരല്ല. അല്ല, കാരണല്ലേ, പ്രസിഡന്റ് അല്ലേ, സെക്രട്ടറി അല്ലേ. മൂപ്പര് ചേറ്റം പടിയുമ്പോ പീടിയും ഭരിച്ച സൊള്ള. പള്ളിന്റെ ഉള്ളിൽ കുറച്ച് മോലയന്മാർച്ചിയാളും മുദരിസും കുറച്ച് ആളുകളും ചെല്ലും. ഈ പ്രസിഡന്റിനും സെക്രട്ടറിക്കും ഒന്നും ഇത് വേണ്ടേ? എവിടുന്നാ ഭരണം നന്നാകുക? പ്രിയമുള്ളവരെ, അങ്ങനെ അബ്ദുല്ലാഹി തങ്ങൾ അങ്ങേ പുറത്ത് എടുക്കുന്നു. അവിടെ പിന്നെ ചുറ്റുപുറത്ത് ഇരിക്കാൻ ഒരു സൗകര്യമുണ്ട്. അതിനിങ്ങനെ ഒരു ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അബ്ദുൽ തങ്ങളെ എടുത്ത് പോയി ഇരുന്ന് സിയാറത്ത് ചെയ്യാൻ. ഫഖീഹുൽ മുഖദ്ദം തങ്ങള്, ജമലുല്ലൈലി കുടുംബത്തിന്റെ ജദ്ദ്, ബാലവി കുടുംബത്തിന്റെ ജദ്ദ്, അങ്ങനെ തുടങ്ങി ഒരുപാട് സയ്യിദന്മാരുടെ അജ്ദാദീങ്ങൾ, അക്ക
കുത്താബിങ്ങൾ മറവിട്ട് കിടക്കുന്നു ഹെദർ മൗത്തിൽ. തെരീം എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് ജംബലിൽ അമ്പർത്ത ബാപ്പാന്റെ വെല്ലിപ്പി അവിടെ മറവിട്ട് കിടക്കുന്നുണ്ട്. അങ്ങനെ മമ്പർത്തവർ ജനിച്ചത് എവിടെ? ഹെദർ മൗത്തില, തെരീമിലാണ് ജനിച്ചത്. അതിനു മുമ്പൻ എന്ത് ചെയ്തു? തന്റെ രണ്ട് അമ്മമാര് ആദ്യമായി മലബാറിൽ വന്നു. അന്നൊക്കെ വരണമെങ്കിൽ പായക്കപ്പലിലാണ് വരിക. രണ്ട് അമ്മമാര് വന്നിട്ട് ഒന്ന് ഷെയ്ഖ് ജിഫിരിയും ഒന്ന് ഹസൻ ജിഫിരിയും, ജിഫിരി സയ്യിദന്മാര്, രണ്ട് ഉമ്മാടെ കുടുംബം, ഉമ്മാന്റെ രണ്ട് ആങ്ങളാർ വന്നു. അങ്ങനെ ഹസൻ ജിഫിരി രണ്ടാളും കോഴിക്കോട് വന്ന ഹസൻ ജിഫിരിയെ മമ്പുറത്തേര് മമ്പുറത്തേക്ക് കൊടുന്നു. അങ്ങനെ മമ്പുറത്തിന്റെ മഹാൻ അവരുകൾ ഒരു കല്യാണം ചെയ്തു ഹസൻ ജിഫിരി. ആ വീട് എന്തുകൊണ്ട്? തർമ്മലപുര എന്നാണ് ആ പെരന്റെ പേര്. ഹസൻ ജിഫിരിന്റെ വീടാ. അതിലൊരു മകളുണ്ടായി, ഫാത്തിമ ബീവി എന്നായിരുന്നു ആ കുട്ടിയുടെ പേര്, ഫാത്തിമ ബീവി. അങ്ങനെ ഹസൻ ജിഫിരി തങ്ങളവിടുന്ന് കല്യാണം ചെയ്തു. ആ തർമ്മലപ്പര എന്ന് പറഞ്ഞ് അതിനെക്കുറിച്ച് ചിലർ പറയുന്ന അഭിപ്രായം, അത് തെരീമിലെ പുര എന്നാണ് പറഞ്ഞത്. ഹെലർ മൗത്തിലെ തെരീമിൽ നിന്ന് വന്ന ഹസൻ ജിഫിരി താമസിച്ചത് കൊണ്ട് ആ വീടിന് തെരീമിലെ പുര എന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞത് ഉണ്ടായതാണ് തർമ്മലപ്പുര എന്ന് പേരായതാണ് എന്നാ പറയുന്നത്. ഇന്ന് ആ വീട് ഷെയ്ഖുന കുണ്ടൂർ ഉസ്താദ് തന്റെ ഹയാത്ത് കാലത്ത് അത് വിലക്ക് വാങ്ങി. ഇന്ന് ഔസിയ യത്തീംഖാനന്റെ കീഴിൽ വലിയ അലവിയ ദർസി എന്ന പേരിൽ അവിടെ വലിയ ദർസ് നടക്കുന്നുണ്ട്. ആ വീട്ടില് അതിന്റെ ഇമാറത്ത് ശരിക്കും നടക്കുന്നുണ്ട്. അവിടെ അവിടെ ഉണ്ടാകും മമ്പുറത്തെ പാപ്പാന്റെ ഉറൂസ് ഉണ്ടാവും, ഭംഗിയായിട്ട് നടക്കും. എല്ലായിടത്തും നടക്കണം. ഈ മലബാറിലേക്ക് മമ്പുറത്തേര് വന്നത് എന്തിനു വേണ്ടിയാണ് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഹസൻ ജിഫിരിയും മമ്പുറത്തേക്ക് വന്നു. കല്യാണം ചെയ്തൊരു പെൺകുട്ടി ഉണ്ടാവുമ്പോ ഹസൻ ജിഫിരി വഫാത്തായി. വഫാത്താകുമ്പോ നാട്ടുകാരോട് ഒരു വസീയത്ത് ചെയ്തു. എന്താ വസീയത്ത് ചെയ്തത്? നിങ്ങൾ എന്ത് ചെയ്യണം? കുട്ടിക്ക് നല്ല പുരാപ്പിള വരുമ്പോ കെട്ടിച്ചു കൊടുക്കണം. ഇന്റെ സമയം കഴിഞ്ഞേക്കണ്, ഇൻഷാല്ലാ പ്രസംഗിക്കാനുള്ള ഉസ്താദ് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ എന്റെ പ്രസംഗം നിർത്തും, നല്ല ചുരുക്കി മനസ്സിലാക്കുക. അങ്ങനെ ഹസൻ ജിഫിരി വഫാത്താകുമ്പോ വസീയത്ത് ചെയ്ത് ആ ഹസൻ ജിഫിരി അവിടെ മറമാടി വലിയ ജാറൊക്കെ ഉണ്ടായി. ജാറൊക്കെ ആ കിട്ടി, അതൊരു വലിയ ഒരു മക്കാമാക്കി. അവിടെ ഇങ്ങനെ ഇമാറത്ത് ചെയ്ത് പോരുമ്പോ മഹദി ഫാത്തിമ റളിയല്ലാഹു അൻഹക്ക്, അഥവാ മകൾക്ക്, ഹസൻ ജിഫിരി എന്നവരുടെ മകൾക്ക് 15 വയസ്സ് തികഞ്ഞു. ആ സമയത്ത് ഏത് കല്യാണങ്ങൾ നോക്കിയാലും എന്ത് ചെയ്യൂല, ഞാൻ നിർത്തുകയാണ്. നിങ്ങൾ അമ്പുറത്തെ പൂക്കാപ്പയെ കുറിച്ച് നിങ്ങൾ വിശദമായി പഠിക്കുക, വിശാലമായി നിങ്ങൾ ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യുക. അങ്ങനെ മമ്പുറത്തപ്പ ചുരുക്കി പറഞ്ഞ മമ്പുറത്തപ്പാപ്പ 18-കാരനായ മമ്പുറത്തപ്പാപ്പ മമ്പുറത്ത് എല്ലർ മൗത്തിൽ നിന്ന് വന്നു. ഷെയ്ഖ് ജിഫിരി അമ്മോനെ കണ്ടു. വഫാത്തായ ഹസൻ ജിഫിരിയെ സിയാറത്തിന് വന്നപ്പോ അവരൊറ്റ പോയിന്റ് പറഞ്ഞ നിർത്താ. 18-വയസ്സുകാരനായ ഹസൻ മമ്പുറത്തപ്പാപ്പ വന്നപ്പോ രാത്രി കഴിക്കണം, മഞ്ചലിയിലാണ് കൂടുതൽ നടന്നിട്ടുള്ള പേര്. മഞ്ചല എന്ന് പറഞ്ഞാ പ്രായമുള്ളവരോട് ചോദിച്ചു നോക്കിയാൽ മതി, ചെറുപ്പക്കാർക്ക് തിരിയില്ല മഞ്ചല എന്താണെന്ന്. അങ്ങനത്തെ ഒരു ഉപകരണം ഉണ്ടായിരുന്നു പണ്ട് വലിയ കാര്യപ്പെട്ടവരെ കൊണ്ടെടുക്കണേ. മഞ്ചലിയിൽ വന്ന് രാത്രി ആയപ്പോ ജാറം പൂട്ടി, ചാവി ഹസൻ ജിഫിരിന്റെ മകൾ ഫാത്തിമ ബീവിന്റെ കയ്യിലാണ് സൂക്ഷിക്കുക. അപ്പോ ഖാദിമീങ്ങൾ എന്നിട്ട് പറഞ്ഞു, ഹലർമൗത്തുന്നൊരു തങ്ങള് വന്നിട്ടുണ്ട്, മൂപ്പര് കുത്തുബ് സമാനാണെന്നാ പറയുന്നത്, അതുകൊണ്ട് നിങ്ങളോട് ചാവി തരാൻ പറഞ്ഞിട്ടുണ്ട്. ഉടനെ തന്നെ വീട്ടാത്ത എന്ത് പറഞ്ഞു, വന്നത് കുത്തുബ് സമാനാണെങ്കിൽ തുറക്കാൻ ചാവി വേണ്ടി വരൂല, മൂപ്പര് തുറന്നോളും, അതാണ് കുത്തുബ് സമാൻ. അല്ലാതെ കുത്തുബ് സമാൻ കുണ്ടോട്ടിയിലും കോട്ടക്കലും അല്ല. അങ്ങനെ ചില വാൾ പോസ്റ്റ് ഒക്കെ ഇറങ്ങാറുണ്ട്, അതിന് എളുപ്പമുണ്ട് വാൾ പോസ്റ്റ് നോട്ടീസ് ഒക്കെ ഇറക്കാൻ. മൂപ്പര് തുറന്നോളും, ചാവി വേണ്ടി വരൂല. മൂപ്പര് കുത്തുബ് സമാൻ അല്ലെങ്കിൽ മൂപ്പരോട് പറഞ്ഞാളി നേരം പോലത്തിട്ട് സിയാറത്ത് ചെയ്താൽ മതി എന്ന് പറഞ്ഞാളി. മറുപടി ആയല്ലോ, ഖാദിമീങ്ങൾ വന്നിട്ട് പറഞ്ഞു ഇങ്ങനെയാണ് വീട്ടാത്ത പറഞ്ഞത്. അപ്പൊ മമ്പുറത്തവര് പറഞ്ഞു, എന്തോ അപ്പൊ നമുക്ക് തുറക്കാൻ സമ്മതമായി, ഇനി നമുക്ക് തുറക്കാം, ബിസ്മില്ല,
വാതിലാണ് തള്ളിയാണ് തുറന്നു, അതന്നെ പൂട്ടിയ വാതിൽ. അത് കുത്തുബ് സമാനാണ് തുറക്കും. ഇപ്പോഴത്തെ കുത്തുബ് സമാന്മാർ പിന്നെ കറാമത്തൊക്കെ നിർത്തി വെച്ചേക്കാണെന്ന് അറിയിച്ചു, കാരണം കാണിക്കാൻ കഴിയൂല, അതേനെ പിന്നെ നിർത്തി വെക്കാനുള്ള നല്ലത്. പ്രിയമുള്ളവരെ, ഞാൻ വിമർശിക്കാൻ പറയല്ല, ചിന്തിക്കാൻ വേണ്ടി പറയാം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾക്കൊക്കെ മഹത്തുക്കളോട് ബന്ധം അല്ലാഹു നേരത്തെ അപ്പുറത്തെ പാപ്പ തുറന്നു സിയാറത്ത് ചെയ്തു, ബാതിൽ അതേമാതിരി അടച്ചു, അത് ലോക്കായും ചെയ്തു. കൂട്ടിന്റെ ആവശ്യത്തിന്റെ ആവശ്യമില്ല. വീത്താത്ത അന്വേഷിച്ചു എന്തേണ്ടായി, മൂപ്പര് തുറന്ന് സിയാറത്ത് ചെയ്തു. വീത്താത്ത പറഞ്ഞു, ആ വന്നത് എന്റെ പുരാപ്പിളനെ എന്നെ കെട്ടിക്കണം. അതുവരെ ആ ഏത് കല്യാണം വന്നാലും വീത്താത്താക്ക് പറ്റൂലായിരുന്നു. വീത്താത്താക്ക് അറിയാം ആരാ പുരാപ്പിള വരികയാണ്. തൻ്റെ ഉപ്പാന്റെ പെങ്ങള മകൻ തന്നെയാണ് വരിക. പതിനെട്ടുകാരനായ ഒമ്പർത്തോര് പതിനഞ്ചുകാരിയായ അസൻ ജിഫിറിന്റെ മകൾ ഫാത്തിമ ബിവിയെ കല്യാണം ചെയ്തു. എന്നിട്ട് വീട്ടിൽ കൂടിയ സംഭവം തുടർന്ന് നമ്മളെ നാട്ടിൽ നടത്തിയതായ ഇസ്ലാമിക ദഴവത്വം അന്ന് ഈ കാലഘട്ടത്തിൽ യൂറോപ്യരുടെ ബ്രിട്ടീഷുകാരന്റെ പിടുത്തത്തിലായിരുന്നു നമ്മുടെ നാട് അമർന്നിരുന്നത്. ബ്രിട്ടീഷുകാരന്റെ അക്രമങ്ങളും അനീതികളും നാട്ടിൽ നടപ്പായപ്പോ മുത്തുനബി അദർമൗത്ത് കുത്തുബ് സമാന്റെ മർത്തബ കൊടുത്ത് പറഞ്ഞയച്ചതാണ് ആരെ, മമ്പർത്തോരെ. മമ്പർത്തോര് വന്ന് ബ്രിട്ടീഷുകാരനെ തുരത്തി വിടുന്നു. അങ്ങനെ ബഹുമാനപ്പെട്ടവർ നടത്തിയ ജിഹാദാണ് ചേറൂരി പട. ഇന്നും ചെമ്മാട് മറവട്ട് കിടക്കേണ്ട ചേറൂരി ശുഹദാക്കൾ മമ്പർത്ത പാപ്പാന്റെ നേതൃത്വത്തിൽ നടന്ന ജിഹാദാണ് ചേറൂരി പട. ബ്രിട്ടീഷുകാരെ അന്തം വിട്ടു, വെറും അഞ്ചാറ് ആളുകളേറ്റ് വല്ല പീരങ്കിയും തോക്കേറ്റ് വെടിവെച്ചിട്ട് കൊള്ളണില്ല അവൾക്ക്. അവര് തമ്മ് തമ്മിൽ വെടിവെച്ച് ചത്തു കണ്ടമാനം, മരണപ്പെട്ടു പോയി. അവസാനം അവർ പരാജയപ്പെട്ടു. അങ്ങനെയല്ലേ സംഭവം പഠിപ്പിക്കുന്നത്. പ്രിയമുള്ളവർ, അത്രയും കറാമത്ത് കാണിച്ച വലിയ ആ മഹൽ ജീവിതം ഇന്നും ഈ മലബാറുകാർക്ക് വേണ്ടി നിലകൊള്ളുന്നുണ്ട്. മൂപ്പരൊരു വാക്ക് ജീവിതകാലത്ത് പറഞ്ഞിട്ടുണ്ട്, എന്ത് അസ്ഹാബു റൂസി آخر الايام احزاب دجال من الخدام യൂറോപ്പിലൂടെ ശൈലികൾ പിന്തുടർന്ന് ജീവിക്കുന്ന മനുഷ്യന്മാർ ലോകാവസാനം വരുമ്പോ ഭൂമിയിൽ ഉണ്ടാകും. യൂറോപ്പിലൂടെ ശൈലി പിന്തുടരുന്നവർ ചില ആളുകളെ നോക്കിയാൽ ആണ് നോക്കിയാൽ റൊണാൾഡോ കണ്ട റൊണാൾഡോ തന്നെ മുടികൊണ്ട് വെട്ടിയിട്ട്, അല്ലെങ്കിൽ മറഡോണ തന്നെ, അല്ലെങ്കിൽ മെസ്സി തന്നെ, ആ രൂപത്തിലാണ് ഇപ്പൊ നമ്മളെ കുട്ടികള്. ഉമ്മാര് എന്ത് ചെയ്യാണ് കൊണ്ടുപോയിട്ട് മറ്റേ ബാർബർ ഷോപ്പ് കൊണ്ടുപോയിട്ട് ഉമ്മ ഇങ്ങനെ പറഞ്ഞു വെട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പാച്ചി അപ്പാച്ചി കട്ടിങ്ങേ നടത്തി കൊടുക്ക ക്രോപ്പ്. മമ്പർത്ത പാപ്പ പണ്ടെന്നെ പറഞ്ഞു വെച്ചു, അവരെ അനുയായികൾ ആരാ നിങ്ങൾക്ക് മനസ്സിലാക്കണോ, അവര് അഹ്സാബു ദജ്ജാലിൻ, അവർ ദജ്ജാലിന്റെ അനുയായികളാണ്, അവർ ദജ്ജാലിന്റെ ആൾക്കാരാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മമാരെ മക്കളെ വളർത്തുമ്പോ, പ്രിയപ്പെട്ട ഉപ്പമാരെ മക്കൾക്ക് ജീവിത ശൈലി പഠിപ്പിക്കുമ്പോ യൂറോപ്യൻ ശൈലി ഒന്ന് പിന്തുടരണ്ട. പണ്ടൊരാള് ബർമുഡക്ക് കണ്ട് കയറിച്ചാൻ വന്ന് പള്ളിക്ക് കണ്ടപ്പോ എന്തോട് പള്ളിക്കൊക്കെ ഇതൊക്കെട്ട് വന്നേക്കണ് ഉസ്താദ്, എന്റെ മുട്ടുമുക്കളുടെ സ്ഥലം മറിഞ്ഞേക്കണല്ലോ. മസാല ഉസ്താദ് എന്റെ മുട്ടുമുക്കളുടെ സ്ഥലം മറിഞ്ഞേക്കണല്ലോ. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ എനിക്ക് പെണ്ണുങ്ങളെ ഫർദട്ട് വന്നിടായിരുന്ന. അപ്പോ അവന് ഓടി മറിയെന്ന് വിചാരിച്ച് എല്ലാം ധരിക്കാൻ പറ്റൂല. ഉസ്താദ് പേച്ചതാണ് ചെറിയ ഒരു ബുദ്ധി അല്ലാണ്ട് കൊടുത്തേക്കണ്. അങ്ങനെ എല്ലാരെ വസ്തുത എല്ലാവർക്കും ധരിക്കാൻ പറ്റൂല. നമ്മളെ കുട്ടികൾക്ക് നമ്മളെ കണ്ട മുത്തുനബിന്റെ ആളാണെന്ന് പറയണം. നമ്മളെ മക്കളെ കണ്ടാല് അല്ലാതെ തോന്നിയ മാതിരി വളർത്തലല്ല. അതുകൊണ്ട് സമയം തീർക്കുക, നമ്മൾ ഉസ്താദ് നമുക്ക് ആവശ്യമായ നസീഹത്ത് ചെയ്യാൻ വേണ്ടി എത്തി, നമ്മളെ ക്ഷണം സ്വീകരിച്ച് എത്തി. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആഫിയത്തും ദീർഘായുസ്സും അല്ലാഹു നൽകട്ടെ. അതുകൊണ്ട് ഈ മഹറത്തിനെ മഹറമായി ആദരിച്ച് നോമ്പൊക്കെ നോറ്റി കുട്ടികൾക്ക് നോമ്പ് വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത്, നോമ്പ് തുറക്കാനുള്ള സൗകര്യമൊക്കെ ചെയ്തു കൊടുത്ത് നമ്മൾ ഈ വർഷം നല്ലൊരു ബറക്കത്തുള്ള കൊല്ലമാക്കി തീർക്കാൻ ശ്രമിക്കുക. അൽഹംദുലില്ലാഹ്, അതിന്റെ ഒന്നാമത്തെ ദിവസം കഴിഞ്ഞ രണ്ടാമത്തെ രാവിലെ നല്ലൊരു മജ്ലിസാണ് വയാർ തങ്ങൾ പാപ്പ എന്ന പേരിൽ അറിയപ്പെടുന്ന നമ്മളെ തങ്ങൾ പാപ്പാന്റെ നേതൃത്വം നൽകുന്ന മജ്ലിസ് നമുക്ക് ലഭിച്ചത്. ഉപദേശങ്ങളൊക്കെ ഉൾക്കൊണ്ട് തൗബ ചെയ്ത് നന്നായി നല്ല മനുഷ്യന്മാരാകാൻ ശ്രമിക്കുക. അഞ്ചു വക്ത് കൃത്യമായി നിസ്കരിക്കുന്നവരിൽ അല്ലാഹു നമ്മളെ പെടുത്തട്ടെ. കുടിയന്മാരെ ഷെറിൽ അല്ലാഹു പെടുത്താതിരിക്കട്ടെ. കഞ്ചാവ് വലിക്കാരുടെ ഷെറിൽ പെടുത്താതിരിക്കട്ടെ.
വാട്സപ്പിലും മറ്റും പരിശുദ്ധ ഖുർആനെ ദുർവ്യാഖ്യാനം ചെയ്യുന്ന അത്തരം ലോകത്ത് പ്രവേശിക്കുന്ന മനസ്സിൽ അല്ല നമ്മളെ പെടുത്താതിരിക്കട്ടെ. അത്തരക്കാരെ ഷെറുകൾ അല്ല പരാജയപ്പെടുത്തട്ടെ. അള്ളാഹു പൂർണ്ണമായി നശിപ്പിച്ചു കളയട്ടെ. ഈ നാട്ടിന്റെ നട്ടെല്ലും നിലനിൽപ്പൊക്കെ അള്ളാന്റെ പിടുത്തത്തിലാണ്. ഉരുൾപൊട്ടു എല്ലാ പ്രശ്നങ്ങളും ഇവിടെ വരും. റഹ്മാനായ റബ്ബേ, നിന്റെ ഭൂമിയാണ്, നിന്റെ വായുവാണ്, നിന്റെ വെള്ളമാണ്, എല്ലാം നിന്റേതാണ്. ഞങ്ങളുടേതായി ഒന്നുമില്ല. ഞങ്ങൾ ഒരുപിടി മണ്ണ് മാത്രമാണ്. റഹ്മുറഹിമേ, ഞങ്ങൾ ആത്മാവിനെ നൂറാക്കണം റഹ്മാനെ, നാറാക്കരുത് റഹ്മാനെ. നീ ഞങ്ങളെ നന്നാക്കണേ അല്ലാ, സലാമത്താക്കണേ അല്ലാ എന്ന് മാത്രം പറഞ്ഞു ദുആ ചെയ്തുകൊണ്ട് ഈ ഒരു വർഷം വളരെ ബർക്കത്തുള്ള വർഷമായി അല്ലാഹു നമുക്ക് ആക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്ത് വളരെ ആദരവോടുകൂടി നമ്മൾ ഉസ്താദിനെ നസീഹത്തിന് പറഞ്ഞതിന് മുമ്പ് സംഘാടകർക്കെല്ലാം പറയാണ്ടെങ്കിൽ അവർ പറയും എന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.